പ്രിയ വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശബ്ദം എങ്ങനെ ഉണ്ടാകുന്നുവെന്നും ഉണ്ടാകുന്ന ശബ്ദം ഏതെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും നമ്മൾ പഠിച്ചു. അപ്പോൾ നമുക്ക് ശബ്ദം പുറപ്പെടുവിക്കുന്ന വിവിധ വാദ്യ ഉപകരണങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഉദാഹരണത്തിന് സംഗീത ഉപകരണങ്ങളെ നമുക്ക് പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. അതായത് അവയുടെ ഏത് ഭാഗമാണോ കമ്പനം ചെയ്യുന്നത് അതിനനുസരിച്ച്. അപ്പോൾ പ്രധാനമായും മൂന്നായി തിരിക്കുന്നതിൽ ഒന്ന് കമ്പിവാദ്യം, രണ്ട് സുഷിരവാദ്യം, മൂന്ന് താളവാദ്യം. അപ്പോൾ ഇങ്ങനെ സംഗീത ഉപകരണങ്ങളെ അവയുടെ ഭാഗങ്ങൾ കമ്പനം ചെയ്യുന്നതിനനുസരിച്ച് മൂന്നായി തരംതിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നിലും, ഉദാഹരണത്തിന് കമ്പിവാദ്യത്തിന് ഉദാഹരണമാണ് വയലിൻ. വയലിനിൽ അതിൻ്റെ കമ്പികളിൽ അല്ലെങ്കിൽ കമ്പികൾ കമ്പനം ചെയ്യുമ്പോഴാണ് നമുക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓരോ ഭാഗത്തും തൊടുന്നതിനനുസരിച്ച് ശബ്ദം വ്യത്യസ്തമായിട്ടാണ് കേൾക്കുക. അതായത് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, നീളത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ വയലിനിൽ കമ്പി കമ്പനം ചെയ്യുന്നു. രണ്ടാമത്തെ വാദ്യോപകരണമാണ് താളവാദ്യം. താളവാദ്യത്തിന് ഉദാഹരണമാണ് ഡ്രമ്മിൽ അതിൻ്റെ വലിച്ചു കെട്ടിയിരിക്കുന്ന തുകലാണ് കമ്പനം ചെയ്യുന്നത്. തുകൽ കമ്പനം ചെയ്യുമ്പോൾ നമുക്ക് ശബ്ദം കേൾക്കാം. മറ്റൊരു ഉദാഹരണമാണ് സുഷിരവാദ്യങ്ങൾ. സുഷിരവാദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ഓരോന്നേ പറയുന്നുള്ളൂ. ഉദാഹരണമാണ് ഓടക്കുഴൽ. ഓടക്കുഴലിൽ ആ ഓടക്കുഴലിൽ നിറഞ്ഞിരിക്കുന്ന വായുയൂപമാണ് കമ്പനം ചെയ്യുന്നത്. അപ്പോൾ ഓരോ സംഗീത ഉപകരണങ്ങളിലും അവയുടെ വ്യത്യസ്ത ഭാഗങ്ങൾക്കനുസരിച്ച് ശബ്ദവും വ്യത്യാസപ്പെടുന്നു. അപ്പോൾ പ്രധാനമായും നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയായിരിക്കും: സംഗീത ഉപകരണങ്ങൾ എത്രയായി തിരിക്കാം, അവ ഏതെല്ലാം, അതുപോലെ വേണമെങ്കിൽ ഓരോ ഉപകരണവും എടുത്ത് കാണിച്ചിട്ട് അതിൽ ഏത് ഭാഗമാണ് കമ്പനം ചെയ്യുന്നതെന്ന് ചോദിക്കാം. ചോദ്യം ആ രീതിയിലായിരിക്കും വരിക. ഇനി നമുക്കറിയാം, ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയും കേൾക്കാൻ ചെവിയുള്ളതുകൊണ്ടാണെന്ന് പറയും. പക്ഷേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഒരു പരീക്ഷണം നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ഗ്ലാസ് ജാറിൽ തിളച്ച വെള്ളം പകുതിയോളം എടുക്കുക. എന്നിട്ട് ഒരു ബെൽ ഇറക്കി വെച്ചതിന് ശേഷം അതിനെ കോർക്ക് കൊണ്ട് അടയ്ക്കുക. ബെൽ പ്രവർത്തിപ്പിക്കുക. ബെൽ പ്രവർത്തിപ്പിക്കുമ്പോൾ പ്രവർത്തിക്കുന്നതും ശബ്ദവും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതിനുശേഷം ജാറിന് മുകളിലൂടെ തണുത്ത വെള്ളം ഒഴിക്കുക. തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ബെൽ പ്രവർത്തിപ്പിച്ചാൽ പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും, എന്നാൽ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, തിളച്ച വെള്ളമായതുകൊണ്ട് ഗ്ലാസ് ജാറിൽ നീരാവി നിറഞ്ഞിരുന്നു. എന്നാൽ അതിന് മുകളിലൂടെ തണുത്ത വെള്ളം ഒഴിച്ചപ്പോൾ നീരാവി തണുക്കുകയും ജലമായി മാറുകയും അത്രയും ഭാഗം ശൂന്യമായി തീരുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ശബ്ദം നീരാവി ഉണ്ടായിരുന്നപ്പോൾ കേൾക്കാൻ സാധിച്ചു, എന്നാൽ അത് ശൂന്യമായപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കണമെങ്കിൽ ഒരു മാധ്യമം ആവശ്യമാണ്. അതിനൊരു ഉദാഹരണമാണ്, ചന്ദ്രനിൽ ചെന്ന ആളുകൾ തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് ആളുകൾ തമ്മിൽ സംസാരിക്കണമെങ്കിൽ അവർക്ക് റേഡിയോ ഫോൺ ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചന്ദ്രനിൽ വായുവില്ല, അതായത് ഒരു മാധ്യമം അവിടെയില്ല. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അങ്ങനെ ചോദ്യങ്ങൾ വരാം. എന്തുകൊണ്ടാണ് ചന്ദ്രനിൽ ആളുകൾ തൊട്ടടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും റേഡിയോ ഫോൺ ഉപയോഗിക്കുന്നതെന്ന്? അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്: ശബ്ദം മാധ്യമം ഉണ്ടെങ്കിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടു, ശബ്ദം സഞ്ചരിക്കണമെങ്കിൽ വ്യത്യസ്ത ഘടകങ്ങൾ ആവശ്യമാണ്. ഒന്ന്, ഒരു സ്രോതസ്, ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു സ്രോതസ് വേണം. രണ്ട്, സഞ്ചരിക്കുന്ന ഒരു മാധ്യമം. മൂന്ന്, കേൾക്കാൻ ആവശ്യമായ ഒരു ഭാഗം, അതായത് ചെവി. ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? പുറപ്പെടുന്ന ശബ്ദം കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചോദ്യങ്ങൾ ഇങ്ങനെ വരാം: ശബ്ദം നമുക്ക് കേൾക്കണമെങ്കിൽ ഏതെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? എന്തെല്ലാമാണ് ആവശ്യം? ഒന്ന്, ശബ്ദം പുറപ്പെടുവിക്കുന്ന സ്രോതസ്. രണ്ട്, സഞ്ചരിക്കുന്ന മാധ്യമം. മൂന്ന്, കേൾക്കാൻ ആവശ്യമായ ഭാഗം, അതായത് ചെവി. അപ്പോൾ അതും പരീക്ഷയ്ക്ക് ആ രീതിയിലാണ് ചോദ്യം വരിക. ശബ്ദം കേൾക്കണമെങ്കിൽ ഏതെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? ഇനി നമുക്ക് കാണാൻ സാധിക്കും ശബ്ദം ഏതെല്ലാം മാധ്യമങ്ങളിലൂടെ സഞ്ചരിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം, ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമങ്ങൾ ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം. അതായത് എല്ലാ മാധ്യമങ്ങളിലൂടെയും ശബ്ദം സഞ്ചരിക്കും.
ഉദാഹരണത്തിന് നമുക്കറിയാം, ദൂരെ നിന്ന് വരുന്ന ശബ്ദം വായുവിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മുടെ അടുത്തെത്തുന്നുണ്ട്, ജലത്തിലൂടെ സഞ്ചരിച്ച് നമ്മുടെ അടുത്തെത്താറുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഒരു ഡെസ്കിൽ ഒരു ട്യൂണിംഗ് ഫോർക്ക് കൊണ്ട് തട്ടിയിട്ട് മറുഭാഗത്ത് നമ്മൾ ചെവി ചേർത്ത് വെച്ചാൽ നമുക്ക് ഈ ശബ്ദം വരുന്നതായി കേൾക്കാൻ സാധിക്കും. അതായത് ഡെസ്കിലൂടെ ശബ്ദം സഞ്ചരിക്കുന്നു. അതായത് ഏതെല്ലാം മാധ്യമങ്ങളിലൂടെ ശബ്ദം സഞ്ചരിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തൊക്കെ പറയാം? ഖരം, ദ്രാവകം, വാതകം. അപ്പോൾ ശബ്ദം സഞ്ചരിക്കുന്നത് എല്ലാ മാധ്യമങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഈ ശബ്ദം വ്യത്യസ്ത രീതിയിൽ, അല്ലെങ്കിൽ ഇവയുടെ തരംഗങ്ങൾ പ്രധാനമായി 2 രീതിയിലാണ് സഞ്ചരിക്കുക. അതായത് തരംഗങ്ങൾ, ഇപ്പോൾ ശബ്ദത്തിന് മാത്രമല്ല മറ്റെല്ലാ തരംഗങ്ങളും. അതിൽ 2 തരംഗങ്ങൾ ഇങ്ങനെയാണ് പറയുക. ഒന്ന് അനുപ്രസ്ഥ തരംഗമെന്നും മറ്റൊന്ന് അനുദൈർഘ്യ തരംഗമെന്നും പറയും. നമുക്ക് നോക്കാം എന്താണ് അനുപ്രസ്ഥ തരംഗം. ഉദാഹരണത്തിന്, ഒരു കുളത്തിൽ നമ്മളൊരു കല്ലിടുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ കല്ലിട്ട ഭാഗത്തു നിന്നും ഓളങ്ങൾ കുളത്തിൻ്റെ വശങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ അതിലൊരു പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഓളങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരു ഉയരുകയും താഴുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. അതായത് അനുപ്രസ്ഥ തരംഗമാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ ഈ രീതിയിലാണ്, ഇപ്പം ഈ മധ്യഭാഗത്ത് കാണുന്ന ഈ വരയാണ് നമ്മുടെ ഒരു ജല ഉപരിതലം എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ നമ്മൾ കല്ലിടുമ്പോൾ ഈ രീതിയിൽ മുകളിലേക്കും താഴേക്കും ജലം സഞ്ചരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉയർന്ന ഭാഗത്തിന് ശൃംഗം എന്ന് പറയും, താഴ്ന്ന ഭാഗത്തെ ഗർത്തം എന്ന് പറയും. അപ്പോൾ ഒരു ചോദ്യം ഇങ്ങനെയാണ് വരിക, അനുപ്രസ്ഥ തരംഗത്തിൻ്റെ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ശൃംഗവും ഗർത്തവും. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മാധ്യമത്തിലുള്ള കണങ്ങൾ, അതായത് ജലകണങ്ങൾ എങ്ങനെയാണ് സഞ്ചരിക്കുക? എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി. അപ്പോൾ അനുപ്രസ്ഥ തരംഗത്തിൻ്റെ പ്രത്യേകതകൾ ചോദിച്ചാൽ നമുക്ക് എന്തെല്ലാം പറയാം? ശൃംഗവും ഗർത്തവുമുണ്ട്. സഞ്ചരിക്കുന്ന കണങ്ങൾ എങ്ങനെയാണ്? പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ അതൊരു ചോദ്യമാണ്, അനുപ്രസ്ഥ തരംഗത്തിൻ്റെ പ്രത്യേകതകളേതാണ്. നമുക്ക് ഈ ഗ്രാഫ് ഒന്നുകൂടി വ്യക്തമായി നോക്കാം. അപ്പോൾ അതിൽ ഉയർന്ന ഭാഗം ശൃംഗം എന്നറിയപ്പെടും, താഴ്ന്ന ഭാഗം ഗർത്തം എന്നറിയപ്പെടും. അപ്പോൾ ശൃംഗവും ഗർത്തവും ചേരുന്നതാണ് ഒരു അനുപ്രസ്ഥ തരംഗം. അപ്പോൾ എന്താണ് അനുപ്രസ്ഥ തരംഗം എന്ന് മനസ്സിലായില്ലേ? അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ശൃംഗങ്ങളും ഗർത്തങ്ങളും ചേരുന്നതാണ്. അവിടെ കണങ്ങൾ എങ്ങനെ സഞ്ചരിക്കുന്നു? അതായത് തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി സഞ്ചരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഒന്ന്, ഒരു സംഗീത ഉപകരണങ്ങളിൽ അവയുടെ കമ്പനം ചെയ്യുന്ന ഭാഗം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ശബ്ദത്തിലും വ്യത്യാസം ഉണ്ടാവുക നമ്മൾ കണ്ടു. അപ്പോൾ അവയെ 3ആയി തിരിക്കാം. ഏതെല്ലാമാണ്? കമ്പിവാദ്യം, താളവാദ്യം, സുഷിരവാദ്യം. അതായത് നിങ്ങൾക്ക് ചോദ്യം വരിക ഏതെല്ലാം ഭാഗങ്ങളാണ് ഓരോന്നിലും കമ്പനം ചെയ്യുക എന്നാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. ഇപ്പോൾ ചെണ്ട എടുത്ത് അല്ലെങ്കിൽ ഡ്രം തന്നിട്ട് ഇതിൻ്റെ ഏത് ഭാഗമാണ് കമ്പനം ചെയ്യുന്നത്, അങ്ങനെയും ചോദ്യം വരാം. അപ്പോൾ ആ രീതിയിൽ കൂടി ശ്രദ്ധിക്കുക. പിന്നെ അനുപ്രസ്ഥ തരംഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുക. അനുപ്രസ്ഥ തരംഗം എന്ന് പറഞ്ഞാൽ ശൃംഗവും ഗർത്തവും ചേരുന്നവയാണ്. അതിൽ മാധ്യമത്തിലെ കണങ്ങൾ സഞ്ചാര ദിശയ്ക്ക് ലംബമായി സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ തരംഗത്തിൻ്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി സഞ്ചരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാവുന്നതാണ്.